ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് അത്താഴം മുതൽ നമ്മുടെ നോമ്പുറ വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ആദ്യം തന്നെ വെക്കുന്നത് ചായയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ വെക്കുന്നുണ്ട്. എനിക്ക് ചായ നിർബന്ധമാണ്. ശരിക്കും നോമ്പ് തുറക്കുമ്പോഴും എനിക്ക് ചായ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് ഞാൻ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ അരിദോശയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. ഒരുവിധം വ്ളോഗിൽ കാണിക്കുന്ന എല്ലാം ഞാൻ ഇട്ടിട്ടുള്ളത് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിത് ദോശയ്ക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ നോമ്പായതുകൊണ്ട് തന്നെ ശരിക്കും ഒരു വെപ്രാളമാണ്. എന്താ ചെയ്യേണ്ടത്, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയാണ്ടത് എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊക്കെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. നമ്മൾ മാസം കണ്ടു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ കറി ഉണ്ടാക്കി വെച്ചു. വലിയ കറിയൊന്നുമല്ല, തക്കാളി കറിയാണ്. എനിക്കിഷ്ടമാണ് ഇതിൻ്റെ കൂടെ തക്കാളി കറീൻ്റെ കോമ്പിനേഷൻ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അതുകൊണ്ട് അതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഉമ്മ ഉണ്ട്, അതുകൊണ്ട് ഉമ്മക്ക് ഉപ്പില്ലാത്ത ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയും ചായയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഉമ്മ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമാണ് പാൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ പൊതുവേ ഞാൻ ദോശൻ്റെ ആളാണ് കേട്ടോ. ഇവിടെ മോനുനാണേലും എനിക്കാണേലും ദോശ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ കണ്ണൂരിലുള്ള അരിദോശ. അപ്പോൾ കൂടുതലും നോമ്പിന് ഞാൻ മിക്ക ദിവസവും അതെ, മാക്സിമം എത്ര ദിവസം ഉണ്ടാക്കാൻ പറ്റും അത്രയും ദിവസം ദോശ തന്നെയാണ് ഉണ്ടാക്കുക. അതിൽ കറി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റി എടുക്കും, അങ്ങനെ ചെയ്യുക. പിന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം. ഉമ്മക്ക് അങ്ങനെ ദോശ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ ഞാൻ രാവിലെ മോനുവിനെ വിടുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ബാക്കി എടുക്കുന്നത്. ഏകദേശം ഒരു 10-9 ആയ സമയത്താണ് ഞാൻ അരി കുതിർക്കാൻ വെക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കിടക്കലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം മോനുവിനെ വിടാനുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ പുഴുക്കലരിയാണ്. അതിനകത്തോട്ട് നല്ല തിളയ്ക്കാൻ തുടങ്ങണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. അത് ഞാൻ കുറച്ച് അധികം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒറോട്ടിയാണ്, നമ്മുടെ കണ്ണൂക്കാരുടെ ഒറോട്ടി. അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഒറോട്ടി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാനത് ഉണ്ടാക്കുകയൊന്നുമില്ല, കാരണം കുറച്ച് പണിയാണ് അത് ചെയ്യാനായിട്ട്. ഗ്രൈൻഡർ ഉണ്ട്, കുറച്ചിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഞാൻ സെറ്റാൻ വെച്ചതിന് ശേഷം മൂളൂന് പിന്നെ ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ രാവിലെ എന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് കേട്ടോ മോളൂനും കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും. കുഞ്ഞു പീസ് 1-2 ഒരുമിച്ച് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ഒരു 10 ഒക്കെ ഇട്ട് അതിൽ 1-2 ഒക്കെ അവളുടെ വായിലെത്തും കേട്ടോ. കാരണം കഴിക്കാൻ അങ്ങനെ അറിയത്തൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പഠിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ പിന്നെ വായിലങ്ങനെ വെച്ച് കൊടുക്കും. പല്ലൊന്നും വന്നിട്ടില്ല. ചെറിയ പീസാക്കിയിട്ട് കൈവച്ചിട്ട് ഇങ്ങനെ ഞെരടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അവളുടെ കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനത് തേങ്ങ ചിരണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ കൊളാബ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ കമൻറ്റ്സ് എനിക്ക് ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ടായിരുന്നു, അത്ര യൂസ്ഫുൾ അല്ല എന്നൊക്കെ. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കാരണം തേങ്ങ ചിരണ്ടുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും കൊല്ലണ മാതിരിയുള്ളൊരു ഫീലാണ് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇത് കിട്ടിയതിന് ശേഷം വലിയ കുഴപ്പമില്ല. അങ്ങനെ ഭയങ്കര ഈസിയാണെന്നല്ല, പക്ഷേ ചിരണ്ടാൻ മടിയുള്ളവർക്ക് കുറച്ചധികം തേങ്ങയൊക്കെ ചിരണ്ടണമെങ്കിൽ കുറച്ച് എളുപ്പമാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ അപ്പം തന്നെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്, കാരണം അത് കൈയൊക്കെ മുറിയാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി തീർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിലായിട്ട് ഉമ്മ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഇന്ന് സ്നാക്ക് ഉണ്ടാക്കുന്നത് ഒരു ചമ്മന്തിയൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു മുളക് ബജിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അതിൻ്റെ ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ 1-2 ചെറിയുള്ളി എടുക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കുക. നമ്മൾ എന്താ പറയുക, പ്ലെയിൻ ആയിട്ട് മുളക് ബജി ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഉള്ളിൽ ആ ഒരു ചട്നിയുടെ ഫ്ലേവറും എല്ലാം കൂടെ ആയിട്ട്. കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും ഞാൻ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിനകത്തോട്ട് ഏകദേശം ഒരു 2 കൈപ്പിടി നിറയെ ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ എടുക്കുന്ന ആ ഒരു ബജിയുടെ അളവിനനുസരിച്ച് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു 3-4 ചെറിയ ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് ചേർക്കണ്ട, ഓൾറെഡി പച്ചമുളകിന് എരിവുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ, 1/2 ടീസ്പൂണിൻ്റെ വലുപ്പമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുന്നത്, നമ്മൾ ചമ്മന്തി പൊടിക്കില്ല അതേപോലെ ചതച്ചെടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ മുളക് ബജി ഉണ്ടാക്കാനായിട്ട് ബജി വാങ്ങിച്ചത് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം ഇതിനൊന്ന് സ്ലിറ്റിട്ട് കൊടുക്കും. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരു ഉണ്ടല്ലോ അത് നന്നായിട്ട് കളയണം, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര എരിവായി പോവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയിട്ടിട്ട് ആ ഒരു മൊത്തമായിട്ടുള്ള ആ ഒരു സീഡും എടുത്ത് കളയണം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. അപ്പോൾ മൊത്തമായിട്ട് ഞാൻ ഇതൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നി, പക്ഷേ ഇപ്പോഴും അതിൻ്റെ ആ ഒരു എരിവ്, ആ എരിച്ചിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. എനിക്ക് മുളക് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്, ഭയങ്കര പുകച്ചിലാണ്. ഞാൻ കുറേ കഷ്ടപ്പെട്ടു അതൊന്ന് ചെറുതായിട്ട് കുറയാനായിട്ട്. അപ്പോൾ അത് ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് ചമ്മന്തി ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൂടുതൽ ഇട്ട് കൊടുത്തോളൂ. പിന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ എരിവ് പോകാനും അതുപോലെ തന്നെ ആ ഒരു കഴിക്കുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാനൊക്കെ ചമ്മന്തി നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കലക്കിയെടുക്കാം മാവ്. ഞാൻ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു 1/2 കപ്പ് അരിപ്പൊടി എടുക്കുക. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കളർ കിട്ടാൻ മാത്രമായിട്ട് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണൊക്കെ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് കലക്കിയെടുക്കുക. ഒരുപാട് ലൂസായി പോരുത്, അപ്പം ബജിയിലും മാവ് പിടിക്കില്ല. അപ്പം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസാണ് കേട്ടോ, ഞാൻ ഒരെണ്ണം ഇട്ടതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചുകൂടെ മാവ് ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ടൈറ്റിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ അരി ഇവിടെ കുതിർന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് അരി ഒരു 3-4 തവണ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇത് വീട്ടിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഗ്രൈൻഡറിലാണ് കേട്ടോ അരക്കുക. അപ്പോൾ കുറച്ച് സിമ്പിളാണ് ചെയ്യാൻ. നമ്മൾ കുറച്ച് കൂടുതൽ അരച്ച് വെക്കുകയൊക്കെ ചെയ്യും 2-3 ദിവസത്തേക്കൊക്കെ. അപ്പോൾ മിക്സിയിൽ ചെയ്യാൻ കുറച്ച് പാടാണ് കേട്ടോ, അതിങ്ങനെ അരഞ്ഞ് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലാകുമ്പോൾ നമുക്ക് പൊടി കൂട്ടാതെ ശരിയാവത്തില്ല, ഗ്രൈൻഡറിലാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതൊരു വലിയ ബൗളിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പൊടി കൂട്ടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ വലിയൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ കണ്ണൂരുകാർക്കൊക്കെ ശരിക്കും നോമ്പിനൊക്കെ എന്താ പറയുക, എന്നും കിട്ടിയാൽ എന്നും കൊള്ളാമെന്നുള്ളൊരു സംഭവമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, ദോശനേക്കാളൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാനിതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യമൊക്കെ ഉമ്മ നോക്കിയിട്ടോ, അതിൻ്റെ മാവ് കുഴക്കലൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഒറോട്ടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനാണ് മുരിങ്ങയില തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറി. അപ്പോൾ നമ്മുടെ കയ്യിൽ മുരിങ്ങയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചീര വെച്ചിട്ട് അതുപോലെ ഒരു കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടയും ഞാനിവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബാക്കിയുള്ള തേങ്ങ ഞാൻ ഒരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ വീട്ടിലൊരു ചട്ടിയിൽ കുറച്ച് സാമ്പാർ ചീര നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു തണ്ട് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഉമ്മ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് മാവ്. നമ്മൾ സാധാ അരിപ്പൊടി കൂട്ടിയിട്ട് കുഴച്ചെടുക്കുക ചെയ്യുന്നത്, കുറച്ച് ടൈറ്റായിട്ട്. അപ്പോൾ കറി വെക്കാനായിട്ട് ഞാനിവിടെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള, അതുപോലെ തന്നെ ആവശ്യത്തിന് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 2 തണ്ട് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ സമയം കൊണ്ട് നമ്മുടെ സാമ്പാർ ചീര ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഞാനത് നമ്മുടെ വർക്കേരിയയിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ, അത്യാവശ്യം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലതാണല്ലോ കഴിക്കുന്നത്, ഒത്തിരി നല്ലതാണ്. അപ്പോൾ അത് നമ്മുടെ കറിയിലൊക്കെ ഇടുവാണെങ്കിൽ അതങ്ങനെ കഴിച്ചോളും. അത് വിചാരിച്ചിട്ട് നമ്മൾ മുരിങ്ങയിലൊക്കെ പകരം എടുത്തതാണ്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും കറിയിൽ ഉമ്മ തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉമ്മ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഉപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ടാണ് നമ്മൾ ഈ ഇല ഇട്ട് കൊടുക്കുന്നത്. ഇല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ശരിക്കും വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ മുരിങ്ങയിലേൻ്റെ കറി കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ബജിമുളക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കടലമാവിൻ്റെ മിക്സിലേക്ക് ഒന്ന് മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ആദ്യത്തെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ലൂസ് ആയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൈദയോ അരിപ്പൊടിയോ കടലപ്പൊടി ഏത് ചേർത്താലും കുഴപ്പമില്ല. അങ്ങനെ എല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ എരിവുള്ളതുകൊണ്ട് മോൻ ഇത് കഴിക്കില്ല, അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഉണ്ടാക്കി കൊടുക്കണം. ചിച്ചിടി ചിച്ചിടി എന്താണ് വിരലിട്ട് നോക്കുന്നത്? അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഉമ്മ അവിടെ ഒറോട്ടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒറോട്ടി ചുട്ടെടുക്കാൻ കുറച്ച് സമയം വേണം. പിന്നെ നമ്മൾ ഭയങ്കര കട്ടിയിലൊന്നും അല്ല ചൂടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല എന്താ പറയുക, ടയർ പത്തിൽ എന്ന് പറയും, ടയർ മാതിരി നല്ല തിക്കായിട്ട് ചുടും. അതുപോലെ തന്നെ ഇങ്ങനെയും ചുടും. ഇതാണ് കുറച്ചും കൂടെ ഉണ്ടാക്കാൻ എളുപ്പം. അപ്പോൾ ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ശരിക്കും ഇത് എല്ലാ കറിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാനുള്ള ആ ഒരു പ്രോസസ്സൊക്കെ ഭയങ്കര മടിയായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇത് ഉണ്ടാക്കാത്തത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ മുട്ട ബജിയും കൂടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് വേറെ സ്നാക്കൊന്നും ഉണ്ടാക്കുന്നില്ല, ഇത് രണ്ടും തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ കൂടുതലും നോമ്പിന് സ്നാക്സ് ഉണ്ടാക്കൽ ഭയങ്കര കുറവാണ്. ഇപ്പോൾ വീഡിയോ ഇടുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ സ്നാക്സൊക്കെ കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ജ്യൂസ് അടിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ ഓട്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനകത്തോട്ടൊരു 1/4 കപ്പ് കടലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചേർത്താൽ മതി. അതൊരു 15 മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 or 6 പഴം ഇട്ട് കൊടുക്കുക. ചെറുപഴമാണ്. അതിനകത്തോട്ട് കുതിർന്നിട്ടുള്ള ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കും പീനട്ട് ബട്ടർ ഉണ്ടായിരുന്നു, അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫീഡ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ, ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യം പോലെ ചേർത്ത് കൊടുത്താൽ മതി. അഥവാ പീനട്ട് ബട്ടറൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ പാൽ മുഴുവൻ ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കട്ടപ്പാലിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ കുടിക്കുകയല്ലേ നല്ലത്. അപ്പോൾ ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ലെമൺ സ്ക്വാഷിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് അതെങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. കുറച്ച് കസ്കസ് കുതിർത്തിയിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ സ്ക്വാഷ് ചേർത്ത് കൊടുക്കുക. ഞാൻ വലിയൊരു ജാറ് നിറയെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം മധുരം ഇതിന് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഐസ് ക്യൂബ്സൊക്കെ ചേർത്ത് കൊടുക്കുക. അവിടെ ഉമ്മ തണുത്തത് കുടിക്കാത്തതുകൊണ്ട് ഞാൻ സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്ര അളവ് വേണ്ട അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു പുതിനയുടെ ഫ്ലേവറും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഒരു രീതി. പിന്നെ വേറെ രീതി ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ നോമ്പുതുറേൻ്റെ ഐറ്റംസ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു നോമ്പുറ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കുന്നു. ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം മറ്റൊരു നല്ല ഇഫ്താർ വ്ളോഗുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.